നമസ്കാരം കൊച്ചു പാട്ടുകാരുടെ സംഗീത പ്രതിഭ കൊണ്ട് ധന്യമാകുന്ന വേദിയാണ് ടോപ് സിംഗർ മുതിർന്ന കുട്ടികളോടൊപ്പം അഞ്ച് വയസ്സിൽ താഴെയുള്ള കൊച്ചു കുട്ടികളും ടോപ് സിംഗർ വേദിയിൽ അവരുടെ പ്രതിഭ തെളിയിക്കാനായി എത്തുന്നുണ്ട് അവർ ഏഞ്ചൽസ് വിഭാഗത്തിലാണ് ടോപ് സിംഗർ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മികച്ച രീതിയിൽ തന്നെയാണ് കൊച്ചുകുട്ടികൾ പലപ്പോഴും പാടാറുള്ളത് പ്രേക്ഷകരെയും ജഡ്ജസരെയും ഒക്കെ മികച്ച രീതിയിലുള്ള പെർഫോമൻസിലൂടെ കൊച്ചു പ്രതിഭകൾ അമ്പരപ്പിക്കാറുമുണ്ട് അക്ഷര സ്ഫുടതയും ഭാവശുദ്ധിയുമെല്ലാം ചേർത്ത് വച്ച് നിഷ്കളങ്കമായുള്ള ഏഞ്ചൽസ് വിഭാഗക്കാരുടെ പാട്ടിനു വേണ്ടി കാതോർക്കുന്നവരാണ് പ്രേക്ഷകരിൽ ഭൂരിഭാഗവും എന്നാൽ നിഷ്കളങ്കമായി കൊച്ചുകുട്ടികൾ വേദിയിൽ പെരുമാറുന്നതിനെതിരെ പലപ്പോഴും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും കടുത്ത വിമർശനങ്ങളും ഉയരാറുണ്ട് മുതിർന്ന ആളുകളോട് സംസാരിക്കുന്നത് ഇങ്ങനെയാണോ അതിപ്രശസ്തരായ ഗുരുക്കന്മാരാണ് ജഡ്ജസുകൾ അവരെ കളിയാക്കുന്നത് പോലെയല്ലേ കൊച്ചുകുട്ടികളുടെ സംസാരം എന്നൊക്കെയാണ് പ്രേക്ഷകർ വിമർശനമായി ഉന്നയിക്കാറുള്ളത് ഇത് വീട്ടുകാർ പഠിപ്പിച്ചു വിടുന്നതാണെന്നും വീട്ടിൽ കാണിക്കുന്നത് തന്നെയാണ് സ്റ്റേജിലും കാണിക്കുന്നതെന്നും പഴിക്കുന്നവരുമുണ്ട് ഇതൊക്കെ വീട്ടുകാർക്ക് തിരുത്താവുന്നതല്ലേ ഉള്ളൂ എന്നും സ്റ്റേജിൽ കയറുന്നതിന് മുൻപ് കുട്ടികളെ ട്രെയിൻ ചെയ്യിക്കണമെന്നും പറയുന്നവരുണ്ട് എന്നാൽ ഇങ്ങനെ പറയുന്നവർ ഒരു കാര്യം പ്രത്യേകമായി ഓർക്കണം കൊച്ചുകുട്ടികളുടെ നിഷ്കളങ്കമായ സംസാരവും കുറുമ്പും കുസൃതികളും ഒക്കെ കാണുന്നതാണ് പ്രേക്ഷകരിലേറെ പേർക്കും ഇഷ്ടം അതിനായാണ് അവർ കാത്തിരിക്കുന്നതും ഇത്തരം കാര്യങ്ങളിൽ കുട്ടികളെ ട്രെയിൻ ചെയ്താൽ അവരുടെ പ്രകടനം തികച്ചും യാന്ത്രികമായി പോകും അത് ഏച്ചു കിട്ടിയത് പോലെയാകും പ്രേക്ഷകർക്കും ഒക്കെ അനുഭവപ്പെടുക ഇക്കാര്യം അറിയാവുന്നതുകൊണ്ട് തന്നെയാണ് ജഡ്ജസും അവരുടെ കുറുമ്പുകൾക്ക് നിന്നു കൊടുക്കുന്നത് അതുകൊണ്ട് നമ്മുടെ ബാബുക്കുട്ടനും മേധാമിഹറും ഭാവയാമ്മയും ഒക്കെ സ്വതസിദ്ധമായ ശൈലിയിൽ തന്നെ വന്ന് പാടട്ടെ അതൊന്നും ജഡ്ജസിന് നേർക്കുള്ള അനാദരവായി ഒരിക്കലും കാണാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ കാണിക്കേണ്ടത് നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ കുസൃതി കാണിക്കുമ്പോഴും വലിയ വായിലൊക്കെ വർത്തമാനം പറയുമ്പോഴൊക്കെ നമ്മൾ കൂടി തന്നെ അത് നിന്ന് കൊടുക്കാറില്ല അത് കാണാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ ഇതും കാണുക മഹത്വമുള്ളവരാണ് നമ്മുടെ കുരുന്ന് പ്രതിഭകൾ അവർ അസ്സലായിട്ട് വന്ന് പാടട്ടെ